നിയമസഭയിൽ അവതരിപ്പിക്കേണ്ട ബില്ലുകൾക്ക് അംഗീകാരം നൽകാൻ ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരും. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തടയാനുള്ള ബില്ലും മന്ത്രിസഭ ചർച്ച ചെയ്യും. സഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന ബില്ലുകളുടെ മുൻഗണനാക്രമം നിശ്ചയിക്കുന്നതടക്കമുള്ള നടപടികളും മന്ത്രിസഭാ യോഗത്തിലുണ്ടാകും. ഇനിയും പ്രസിദ്ധീകരിക്കാത്ത 3 ബില്ലുകൾ ഉൾപ്പെടെ 20-ലേറെ ബില്ലുകളാണ് നിയമനിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലായി ഉള്ളത്. ഇന്ന് ചേരുന്ന പ്രത്യേക മന്ത്രിസഭ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള കരട് ബില്ലിന് അംഗീകാരം നൽകുമെന്ന് ഉറപ്പായി. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രോത്സാഹിപ്പിക്കുകയും അതിൽ ഏർപ്പെടുകയും ചെയ്യുന്നവർക്ക് 1 വർഷം മുതൽ 7 വർഷം വരെ ശിക്ഷയും 5000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴയുമാണ് കരട് ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ആഭിചാരക്രിയകൾക്കിടയിൽ മരണപ്പെട്ടാൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 300ഉം ഗുരുതരമായി പരിക്കേറ്റാൽ IPC 360 വകുപ്പും ചുമത്തുവാനും ബില്ലിൽ വ്യവസ്ഥ ഉൾക്കൊള്ളിച്ചതായി സൂചനയുണ്ട്. നിയമപരിഷ്കരണ കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ബില്ല് തയ്യാറാക്കിയത്. ജസ്റ്റിസ് KT തോമസ് 2019 തയ്യാറാക്കിയ ദുർമന്ത്രവാദം, ആഭിചാരം തടയൽ, ഇല്ലാതാക്കൽ ബില്ലിന്റെ കരട് സർക്കാരിന് മുന്നിലുണ്ടായിരുന്നു. പത്തനംതിട്ട ഇലന്തൂരിലുണ്ടായ ആഭിചാരക്കൊലയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് നിയമനിർമ്മാണം സർക്കാർ വേഗത്തിലാക്കിയത്. ജനം, തിരുവനന്തപുരം. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചിരികയാണ്. ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ ചില ബില്ലുകൾക്ക് മന്ത്രിസഭായോഗം അംഗീകാരം നൽകും. അതോടൊപ്പം തന്നെ നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ട ബില്ലുകളുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഉണ്ടാകും. ആ തരത്തിൽ നിർണായകം തന്നെയാണ് ഇന്നത്തെ പ്രത്യേക മന്ത്രിസഭായോഗം. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഏറെ നിർണായകമായ ഒരു മന്ത്രിസഭാ യോഗം തന്നെയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്നലെയായിരുന്നു പതിവ് പ്രതിവാര മന്ത്രിസഭാ യോഗം നടന്നത്. ആ മന്ത്രിസഭാ യോഗത്തിൽ ഏതൊക്കെ ബില്ലുകൾ അവതരിപ്പിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ചേരുന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ കരട് ബില്ലുകൾ, അതായത് പ്രത്യേകിച്ച് കഴിഞ്ഞ നിയമസഭാ സമ്മേളന കാലയളവിന് ശേഷമുണ്ടായ ചില സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടി ഈ അനാചാരങ്ങൾക്കുൾപ്പെടെ എതിരെയുള്ള ചില ബില്ലുകൾ കൂടി ഈ മന്ത്രിസഭാ യോഗം പരിഗണിക്കുന്നുണ്ട്. അതിന്റെ കരട് ബില്ലുകൾക്ക് അംഗീകാരം നൽകുക, ഏതൊക്കെ വകുപ്പുകൾ, ഏതൊക്കെ രീതിയിലുള്ള സംവിധാനങ്ങളായിരിക്കണം ഈ ബില്ലിൽ ഉണ്ടാകേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ മന്ത്രിസഭാ യോഗം പ്രധാനമായും പരിഗണിക്കുക. 20-ലേറെ, അതായത് 5-ാം തീയതി ആരംഭിക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിൽ 20-ലേറെ ബില്ലുകളാണ് ഈ ഒരു സമ്മേളന കാലയളവിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ആ ബില്ലുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ക്രമീകരണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം, ഏതൊക്കെ പ്രത്യേകിച്ച് മുൻഗണനാക്രമം, ഇതടക്കം കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുന്നതിൽ പ്രധാനമായും ഉള്ളത്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് ഈ ഗവർണറുടെ ചാൻസലർ പദവി എടുത്തു കളയുന്ന അല്ലെങ്കിൽ എടുത്തു മാറ്റാനുള്ള ബില്ല്, ആ ബില്ലിന്റെ മറ്റു കാര്യങ്ങൾ ഇന്നത്തെ പ്രത്യേക മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള ബില്ല്, ആ ബില്ലിന്റെ കരട് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ കൂടി, അല്ലെങ്കിൽ അതിന്റെ കൂടുതൽ ക്രമങ്ങൾ കൂടി ഇന്നത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായും 1 വർഷം മുതൽ 7 വർഷം വരെ ശിക്ഷയും 5000 മുതൽ 50,000 രൂപ വരെ കൃത്യമായ പിഴ ഈടാക്കുന്നത് കൂടിയായിരിക്കും. ദുർമന്ത്രവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, അത് നടപ്പിലാക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ക്രമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുക, ഒപ്പം തന്നെ ഏതൊക്കെ വകുപ്പുകൾ ചുമത്താം എന്നതടക്കമുള്ള കാര്യങ്ങളും ഇന്നത്തെ ബില്ലിൽ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ബില്ലുകളുടെ ക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് അടിയന്തരമായി ഇന്നൊരു മന്ത്രിസഭാ യോഗം ചേരുന്നത്. എന്തായാലും 5-ാം തീയതിയാണ് പ്രത്യേകമായിട്ടുള്ള മന്ത്രിസഭാ യോഗം. ഒരുപക്ഷെ ചാൻസലറുടെ പദവി ഉൾപ്പെടെ, ഗവർണറിൽ നിക്ഷിപ്തമായിട്ടുള്ള ചാൻസലർ പദവി ഒഴിവാക്കുന്നത് അടക്കമുള്ള പ്രത്യേക ബില്ലുകൾ പാസാക്കാൻ വേണ്ടിയിട്ടാണ് അടിയന്തരമായൊരു നിയമസഭാ സമ്മേളനം ഇക്കാലയളവിൽ ചേരുന്നത്. അത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ ചർച്ചകളും ഇന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പ്രത്യേകമായിട്ടും ഈ അന്ധവിശ്വാസങ്ങൾ അടിസ്ഥാനമായിട്ടുള്ള ബില്ല് അത് പാസാക്കുകയാണ്, കരട് ബില്ല് പാസാക്കുകയാണ് പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു മന്ത്രിസഭാ യോഗത്തിന്റെ ലക്ഷ്യം. മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള പരിഷ്കാരങ്ങൾ, ഒപ്പം തന്നെ അത് സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങൾ ഉൾപ്പെടെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ബില്ലിലേക്ക് മന്ത്രിസഭാ യോഗം എത്തിയിട്ടുള്ളത്. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യും.